വെൽക്കം ബാക്ക് ടു മൈ ചാനൽ MJ ക്രിയേഷൻസ്. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. വലിയ മീനിൻ്റെ ഉള്ളിലുണ്ടാവുന്ന വലിയ മുട്ടയാണ്. നമ്മൾ മത്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാവില്ലേ അതിൻ്റെ മുട്ട, പരിഞ്ഞീൻ എന്നൊക്കെ പറയും. ആ ഒരു സാധനം, അത് വലിയ മീനിൻ്റെ മുട്ടയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നലെ മീൻ വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ കിട്ടിയതാണ്, വലിയ പല്ലിമീൻ കിട്ടി. അപ്പോൾ നമ്മളതെങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കറിയല്ല, ഇതൊരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടങ്ങ് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുഞ്ഞായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ആ നീളൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ കത്തി വെച്ചതാ ഇതുപോലെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കത്തി പിടിച്ചാൽ ഞാൻ ഇത് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു പാട പോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തരിതരിയായിട്ടുള്ള ഈ മുട്ടകൾ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകിയതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, ഞാൻ ഉപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്, കല്ലുപ്പ് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. എൻ്റെ പല റെസിപ്പിയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടങ്ങ് പുരട്ടി ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം അങ്ങനെ മാറ്റി വയ്ക്കണമെന്നൊന്നുമില്ല. അതായത് ഇതുപോലെ തട്ടിപ്പൊത്തി ഞാൻ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ബാക്കി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം നന്നാക്കിയിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നന്നാക്കി വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചി ഒരു വലിയ കഷ്ണം കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 10 അല്ലി, ഒരു കുടം, ചെറിയ കുടമാണെങ്കിൽ ഒരു കുടം വെളുത്തുള്ളി എന്ന് പറയാം, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി 2 വലിയ തക്കാളി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയിലയുടെ പകുതിയെ പുതിനയില എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 3 വലിയ സവോള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പിന്നെ നമുക്കൊരു 4-5 മുട്ട കൂടി വേണം കേട്ടോ. അത് ഞാൻ കാണിക്കാം, ഒഴിക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ബാക്കി പരിപാടികൾ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളിത് മുഴുവനായിട്ട് കാണണം. എപ്പോഴെങ്കിലും ഇതുപോലെ മുട്ടയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ ഞാൻ കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ട് പച്ചമണം മാറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതിലേക്ക് സവോള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സവോള കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ നിറാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പച്ചമണം മാറി ഒന്ന് വാടി വന്നാൽ മതി. കണ്ടോ, അതാ ഇതുപോലെ ഒന്ന് വാടി വന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഓരോ പൊടികൾ ചേർക്കുമ്പോഴൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടാണ് അടുത്ത പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ആ സമയത്ത് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഒരുപാട് പൊടികളൊന്നും ഇട്ട് മസാലകൾ അങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം പേരിന് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചേർത്തത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ 1 സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആ മുളക് പൊടി നന്നായിട്ടൊന്ന് വഴന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും നമ്മൾ ഒരു 1.5 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുരുമുളക് പൊടി കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടങ്ങ് വഴറ്റി ഒന്ന് ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണമല്ലോ. അങ്ങനെ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗരം മസാല കൂടി ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഗരം മസാല കൂടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഞാൻ 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇപ്പോൾ 1-2 എണ്ണം കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. പക്ഷേ ഈ തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടണം, ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് ഈ സവോളയിലേക്ക് ചേരണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനോ പച്ചയായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ ഇലകൾ മല്ലിയിലയും പുതിനയിലയൊക്കെ ഒന്ന് വാടി ഇരിക്കുന്ന ടേസ്റ്റാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റേജിലിട്ടത്. ലാസ്റ്റ് ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതിട്ടതിന് ശേഷം എന്താ നമ്മുടെ താരം മീനിൻ്റെ മുട്ട നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ഈ മസാലയും മീനിൻ്റെ മുട്ടയും കൂടി ഇതിലേക്ക് ചേരുന്ന പോലെ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഈ സവാള വഴറ്റുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പുവെള്ളം മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീനിൻ്റെ മുട്ടയിൽ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ എപ്പോഴും നോക്കിയിട്ട് വേണം ചേർക്കാൻ. എല്ലാത്തിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരുപാട് സമയമൊന്നും ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആദ്യം ഒഴിച്ച കുറച്ച് എണ്ണയിൽ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വേവും തോറും ഇങ്ങനെ എന്താ പറയുക, എഗ് ബുർജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ പൊരി പോലെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ഇതാ കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ വെന്ത് വരും തോറും നമ്മുടെ ചട്ടിയിൽ കൂടി വരുന്ന കണ്ടോ. അതിങ്ങനെ വെന്ത് വരുമ്പോൾ ഇങ്ങനെ പൊരി പോലെ ആയിട്ട് വരും. അതാണ് ഈ ഒരു സ്റ്റേജ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ മുട്ട ഒരുവിധം വെന്ത് ഒരു 3/4 വേവോളായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്നിങ്ങനെ മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ സെൻറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് ഓയിലാണോ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയോളം കൂടി അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 5 മുട്ട എടുത്തിട്ട് ഈ പാത്രത്തിൽ ഇങ്ങനെ ഉപ്പ് ചേർത്ത് അടിച്ചു വെച്ചതാണേ. അപ്പോൾ മുട്ടയിലേക്ക് ആവശ്യമായ ഉപ്പ് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സെൻറ്ററിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുത്തത്. 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സെൻറ്ററിലൊന്ന് മിക്സ് ചെയ്ത് ബാക്കി നമ്മുടെ എല്ലാ മീനിൻ്റെ മുട്ടയുടെ എല്ലാ ഭാഗങ്ങളിലേക്ക് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഈ മുട്ട കൂടി വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ റെസിപ്പി അടിപൊളിയായിട്ട് വരും. കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, വെച്ചിട്ട് എങ്ങോട്ടും പോകാനൊന്നും പാടില്ല. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. മുട്ട വേഗമാവുന്ന ഒരു സംഭവമാണ്, നമുക്കറിയാം. മുട്ട ഇങ്ങനെ നന്നായിട്ട് കണ്ടോ ഇതാ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുട്ടയൊക്കെ. അങ്ങനെ നമ്മുടെ മുട്ടയും വെന്ത് വന്നിട്ടുണ്ട്. മീനിൻ്റെ മുട്ടയും നമ്മൾ ഒഴിച്ച മുട്ടയും എല്ലാം അതിനകത്ത് കിടന്ന് നന്നായിട്ട് അങ്ങ് മിക്സായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ എല്ലാം റെഡിയായി. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്തു. നല്ല പൊരി പോലെ ഇങ്ങനെ വിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല ഉപ്പുമാവ് പോലെ കിടക്കുന്നില്ലേ, അങ്ങനെ കിടക്കണം. അതാണ് അതിൻ്റെ വേവ്. വെന്തു എന്ന് നമ്മൾ അറിയുന്നത് അപ്പോഴാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പൊരി പോലെ ആകുമ്പോഴാണ് അത് വേവുക. ഇനി നമ്മളിതിലേക്ക് ഒരു 1/2 ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് 1 ചെറുനാരങ്ങ ആയാലും കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് ചെറുനാരങ്ങ അല്ല പുളി ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ നീരൊഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ മുട്ടപ്പൊരിയെന്നോ അല്ലെങ്കിൽ ഫിഷ് എഗ് ബുർജി എന്നൊക്കെ നമുക്ക് പേര് വിളിക്കാം കേട്ടോ. ഞാൻ തന്നെ ഇട്ട പേരാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഗരം മസാല കൂടി ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ നിങ്ങളിത് മീനിൻ്റെ മുട്ടയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവേ ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഫിഷ് എഗ് ബുർജി ഇവിടെ റെഡിയായി. പ്ലേറ്റിലൊക്കെ വെച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയൊക്കെ വെച്ച് അങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ മീനിൻ്റെ എഗ്ഗ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.